എല്ലാവർക്കും നമസ്കാരം. നാളെ ജൂലൈ 1, 2022 മെഡിസെപ് പദ്ധതി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയാണ്. 4 ദിവസം മുൻപ് ഞാൻ മെഡിസെപ്പിനെ കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ട് ആ വീഡിയോയുടെ കമൻറ്റിലും പിന്നെ എന്നെ അതിൽ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറിൽ എന്നെ വിളിച്ച് കുറച്ച് സംശയങ്ങളൊക്കെ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ചില മറുപടികളാണ്, ചില അറിയാവുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടികളും പിന്നെ പുതിയ ലഭിച്ചിട്ടുള്ള കുറച്ച് ഇൻഫർമേഷനുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. എല്ലാ ഡീറ്റെയിൽസ് അറിയുന്നതിന് വീഡിയോ അവസാനം വരെ കാണുക. എൻ്റെ പേര് ബിനോയ്. ഇൻഷുറൻസ്, ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് ബാങ്കിങ് രംഗത്ത് കഴിഞ്ഞ 22 കൊല്ലമായി പ്രവർത്തിക്കുന്നു. ഞാൻ 4 ദിവസം മുൻപ് മെഡിസെപ്പിനെ കുറിച്ച വീഡിയോയുടെ ലിങ്ക് ഐ ബട്ടൺ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതിലുള്ള ചില ചോദ്യം കാര്യം വിട്ടുപോയിട്ടുള്ള ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നോക്കുന്നത്. പിന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള പുതിയ ചില ഇൻഫർമേഷനും ഇന്ന് വീഡിയോയിൽ കാണാം. ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോ അവസാനം വരെ കാണുക. ആ വീഡിയോ കണ്ടിട്ട് കോമൺ ആയിട്ട് വന്നിട്ടുള്ള ഒരു സംശയം, നിലവിലുള്ള അസുഖങ്ങൾ കവേർഡ് ആകുമോ എന്നുള്ളതാണ്. ഇത് ഗ്രൂപ്പ് ഇൻഷുറൻസ് പ്ലാൻ ആയതുകൊണ്ട് നിലവിലുള്ള അസുഖങ്ങൾ, അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലും അസുഖങ്ങളുണ്ട് അല്ലെങ്കിൽ നമ്മുടെ പാരന്റ്സിന് അല്ലെങ്കിൽ ആർക്കെങ്കിലും നിലവിലുള്ള അസുഖങ്ങൾ ഇതിൽ കവേർഡ് ആകും. ഇതൊരു ഗ്രൂപ്പ് ഇൻഷുറൻസ് പ്ലാൻ ആയതുകൊണ്ട്. പിന്നെ രണ്ടാമത്തെ കോമൺ ആയിട്ട് കുറെ പേര് ചോദിച്ചതാണ് ഡെലിവറി കവേർഡ് ആകുമോ എന്നുള്ളത്. അതിന്റെ ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് ഓർഡർ ഇറങ്ങിയിട്ടില്ല എന്നാണ് പറയുന്നത്. എങ്കിലും ഒരുവിധം എല്ലാ ഇപ്പൊ വലിയ കമ്പനികളുടെ ഒക്കെ കോർപ്പറേറ്റ് ഗ്രൂപ്പ് ഇൻഷുറൻസ് പ്ലാനിൽ ഡെലിവറി, അവരുടെ എംപ്ലോയീസിന്റെ ഡെലിവറി കവേർഡ് ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി ഈ പ്ലാനിലും ഡെലിവറി കവേർഡ് ആയി കിട്ടാനാണ് സാധ്യത. അപ്പോൾ അത് കൃത്യമായ ഓർഡർ ഇറങ്ങിയിട്ടില്ല എന്നാണ് നമ്മൾ മെഡിസെപ്പിന്റെ ബന്ധപ്പെട്ടവരുമായിട്ട് സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. എങ്കിൽ പോലും ഡെലിവറി കവേർഡ് ആകാനാണ് സാധ്യത. അതുപോലെ തന്നെ കോമൺ ആയിട്ട് വേറെ സംശയം ഉയർന്നു വന്നത് 15 ദിവസം പ്രീ ഹോസ്പിറ്റലൈസേഷൻ, 15 ദിവസം പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ പറയുന്നുണ്ടല്ലോ, എങ്ങനെയാണ് റീഇംബേഴ്സ് ചെയ്യുക എന്നതിനെ കുറിച്ചും ഒരു ധാരണ വന്നിട്ട് വേണം. മിക്കവാറും നാളെ ഇൻഷുറൻസ് കമ്പനിയുടെ ടോൾ ഫ്രീ നമ്പറും ഇൻഷുറൻസ് കമ്പനിയുടെ 24/7 ഉള്ള ഓഫീസും പ്രവർത്തനം തുടങ്ങും. അപ്പോൾ നമുക്ക് കൂടുതൽ വിവരങ്ങൾ നാളെ ഇതിനെക്കുറിച്ച് അറിയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ആരൊക്കെ കവേർഡ് ആകുമെന്ന് പലർക്കും വീണ്ടും സംശയമുണ്ട്. ഇതിൽ ഗവൺമെന്റ് ജീവനക്കാർ, അവരുടെ സ്പൗസ്, മക്കൾ 25 വയസ്സാകുന്നവരെ, ഫിസിക്കലി ചാലഞ്ച് ആയിട്ടുള്ള മക്കൾ, സംസ്ഥാന ജീവനക്കാരെ ആശ്രയിച്ച് കഴിയുന്ന രക്ഷിതാക്കൾ, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പെൻഷനേഴ്സ് ആണെങ്കിൽ അവരുടെ സ്പൗസ്, ഫാമിലി പെൻഷൻ ആണെങ്കിൽ അവർ മാത്രം, ഇങ്ങനെയാണ് ഇത്ര പേരാണ് കവേർഡ് ആവുക. കുറെ പേർ ആരൊക്കെ കവേർഡ് ആവുന്ന സംശയം ചോദിച്ച് കമന്റിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറയാൻ വിട്ടുപോയൊരു കാര്യം വെച്ചാൽ, ഗുരുതര രോഗങ്ങൾക്ക് ഒരു കോർപ്പസ് മാറ്റിവെച്ചിട്ടുണ്ട്. 35 കോടി രൂപയുടെ കോർപ്പസ് മാറ്റിവെച്ചിട്ടുണ്ട് ഇൻഷുറൻസ് കമ്പനി. അതിൽ കരളും മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണെങ്കിൽ 18 ലക്ഷം രൂപ കൊടുക്കും. ബോൺമാരോ മാറ്റിവെക്കൽ ആണെങ്കിൽ 9.46 ലക്ഷം രൂപ കൊടുക്കും. കോക്ലിയർ ഇംപ്ലാന്റ് അതാണെങ്കിൽ 6.39 ലക്ഷം കൊടുക്കും. വൃക്ക അല്ലെങ്കിൽ മുട്ട് മാറ്റിവെക്കലിന് 3 ലക്ഷം രൂപ കൊടുക്കും. ഇടുപ്പ് മാറ്റിവെക്കലിന് 4 ലക്ഷം, ഹൃദയം മാറ്റിവെക്കലിന് 20 ലക്ഷം. ഇത് ഒരു ഗുരുതര രോഗങ്ങൾക്കുള്ള ഒരു കോർപ്പസ് ആയിട്ട് ഇൻഷുറൻസ് കമ്പനി ഈ പ്ലാനിൽ മാറ്റിവെച്ചിരിക്കുന്നതാണ്. ഇത് ഓവർ ആൻഡ് എബോ 3 ലക്ഷത്തിന് 3 ലക്ഷം രൂപയിൽ വർക്കൗട്ട് ആവുന്നതാണ്. പിന്നെ ഇൻഷുറൻസ് കാർഡിനെ കുറിച്ചും കുറെ ഡൗട്ട് വന്നു. ഇൻഷുറൻസ് കാർഡ് മെഡിസെപ്പിന്റെ സൈറ്റിൽ വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുവരെ നമ്മൾ ഈ മറ്റേ മെഡിസെപ്പിന്റെ സ്റ്റാറ്റസ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ആ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അത് പ്രിന്റ് എടുത്ത് വെക്കുക. നിങ്ങൾക്ക് സാധിക്കുമ്പോൾ നിങ്ങൾ എടുത്തു വെക്കുക, അല്ലെങ്കിൽ അടുത്തുള്ള അക്ഷയ കേന്ദ്രമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സ്റ്റാറ്റസ് പ്രിന്റ് ഔട്ട് എടുത്തു വെക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അർഹരല്ലാത്തവർ, അതായത് അതിൽ കുറച്ചു പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു, സഹകരണ സ്ഥാപനങ്ങൾ, ബോർഡുകൾ, അതിലെ ജീവനക്കാർ, പെൻഷൻകാർ, ഇവർ അർഹരല്ല. KSRTC, KCB, വാട്ടർ അതോറിറ്റി ജീവനക്കാർ, പെൻഷൻകാർ, ഇവർക്ക് മെഡിസെപ്പ് പദ്ധതിയിൽ അർഹതയില്ല. അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ, ഇല്ലെ ജോലിക്കാർ, പെൻഷൻകാർ, ഇവർക്ക് അർഹതയില്ല. ഈ വിവരം ഒന്ന് ഓർത്തിരിക്കണം. പിന്നെ ഈ പദ്ധതി നിലവിൽ വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പരാതികൾ അതിൻ്റെ കൂടെ തന്നെ വരും. അതായത് ക്ലെയിം കിട്ടിയില്ല, അങ്ങനത്തെ കാര്യങ്ങൾ, കുറെ പ്രശ്നങ്ങൾ എപ്പോഴും ഏത് മെഡിക്കൽ ഇൻഷുറൻസിന്റെ കൂടി ഉയർന്നു വരുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരു 3 സമിതികൾ, അതായത് ഇതിൻ്റെ തന്നെ 3 സമിതികൾ, ഡിസ്ട്രിക്ട് ലെവൽ, സ്റ്റേറ്റ് ലെവൽ ആൻഡ് അപ്പലേറ്റ് അതോറിറ്റി, 3 ലെവലായിട്ട് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. അതിൽ ഡിസ്ട്രിക്ട് ലെവൽ ഗ്രീവൻസ് റിഡ്രസൽ കമ്മിറ്റിയിൽ ഡിസ്ട്രിക്ട് കളക്ടർ, DMO, ഇൻഷുറൻസ് കമ്പനിയുടെ റെപ്രസെൻറ്റേറ്റീവ്, കളക്ടറേറ്റിലെ ഫിനാൻഷ്യൽ ഓഫീസർ, ഈ 4 പേരും കൂടിയിട്ടുള്ള ഒരു സമിതിയായിരിക്കും ഡിസ്ട്രിക്ട് ലെവൽ ഗ്രീവൻസ് കമ്മിറ്റിയിൽ ഉണ്ടാവുക. ഇതിൽ നമുക്ക് ഒരു പരാതി വന്നു കഴിഞ്ഞാൽ ഇതിൽ പരാതിപ്പെടാം. ഇവർക്കിൽ പരാതിപ്പെട്ടതിന് ശേഷം 30 ദിവസത്തിനുള്ളിൽ നമുക്കൊരു ഫേവറബിൾ ആയിട്ട് റിപ്ലൈ
കിട്ടിയില്ല എങ്കിൽ നമുക്ക് അടുത്ത ലെവലായിട്ടുള്ള സംസ്ഥാന ലെവൽ സ്റ്റേറ്റ് ലെവൽ ഗ്രീവൻസ് റിഡ്രസൽ ഓഫീസറെ ബന്ധപ്പെടാം. സംസ്ഥാന ധനസെക്രട്ടറി, സംസ്ഥാന ആരോഗ്യ സെക്രട്ടറി, ADHS, ആരോഗ്യ ജോയിന്റ് ഡയറക്ടർ, ഇൻഷുറൻസ് കമ്പനിയുടെ പ്രതിനിധി എന്നിവർ കൂടിയ സംസ്ഥാന ഗ്രീവൻസ് സെല് ഉണ്ട്. ഇവിടെ നിന്ന് 30 ദിവസം നമുക്ക് പരാതി, അതായത് നമ്മൾ ഡിസ്ട്രിക്ട് ലെവലിൽ കൊടുത്തു, നമുക്ക് അർഹമായ അല്ലെങ്കിൽ തൃപ്തിയായ മറുപടി കിട്ടിയില്ല, നമ്മൾ സംസ്ഥാന ഗ്രീവൻസ് ബന്ധപ്പെട്ടു, അവിടുന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അപ്പലറ്റ് അതോറിറ്റി ഉണ്ട്. അതിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറി, ഡയറക്ടർ ഓഫ് ഹെൽത്ത്, ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഒക്കെ കൂടിയിട്ടുള്ള ഒരു അപ്പലറ്റ് അതോറിറ്റി ഉണ്ട്. ഈ മൂന്ന് സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് നമ്മൾ ജെന്യൂൻ ആണ്, നമ്മൾ നമുക്ക് ജസ്റ്റിസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തിരുവനന്തപുരം ജൂറിസ്ഡിക്ഷനിലെ കോടതിയെ നമുക്ക് സമീപിക്കാം. ഇതിന്റെ നമുക്ക് ഇവരുടെ ഈ അപ്പലേറ്റ് അതോറിറ്റിയുടെ തീരുമാനത്തെയും നമുക്ക് അതിനെതിരെ അപ്പീൽ പോകാം എന്നർത്ഥം. അതായത് ഇപ്പം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് പരാതി വരുമ്പോൾ എങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് വന്നത്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസോ അവരെ എങ്ങനെ കോൺടാക്ട് ചെയ്യണം എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് വിവരം കിട്ടുമ്പോൾ നമ്മൾ അറിയിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പത്രമാധ്യമങ്ങളിലൂടെ നിങ്ങൾ അറിയാൻ സാധിക്കും. അടുത്തൊരു ചോദ്യം ഒന്നാണ് OP, ഔട്ട് പേഷ്യൻ്റ് കിട്ടുമോ എന്നുള്ളത്. ഇതിൽ OP ലഭ്യമല്ല. പിന്നീട് ഇൻഷുറൻസ് കമ്പനിയുടെ ഒരു കോൾ സെന്റർ, 24/7 365 ദിവസം പ്രവർത്തിക്കുന്ന ഒരു കോൾ സെന്റർ പ്രവർത്തിപ്പിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് തിരുവനന്തപുരം സിറ്റി ലിമിറ്റ്സിലായിരിക്കും ഇത് പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ടോൾ ഫ്രീ നമ്പറും നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ ലഭ്യമാവുമെന്ന് പ്രതീക്ഷിക്കാം. 3 കൊല്ലത്തെ കോൺട്രാക്റ്റാണ്, ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയുമായിട്ടാണ് കോൺട്രാക്ട് വന്നിട്ടുള്ളത്. 3 കൊല്ലത്തെ കോൺട്രാക്റ്റാണ് ഇപ്പോൾ സൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ വന്നിട്ടുള്ള ഒരു സംശയം എന്ന് വെച്ചാൽ, ഇപ്പോൾ പല ഇൻഷുറൻസ് കമ്പനികളും സ്വന്തമായ സ്കീംസും ഉണ്ട്, മെഡിക്കൽ ഇൻഷുറൻസ് സ്കീംസും ഉണ്ട്, അത് തുടരണോ എന്നുള്ള ഡൗട്ട്സ് ആണ് പലരും പ്രകടിപ്പിച്ചത്. അത് എന്താന്ന് വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഗവൺമെന്റ് സ്കീമാണ്. അതായത് ഈ മെഡിസെപ്പിന്റെ ഓണർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെന്റ് ഓഫ് കേരള ഗവൺമെന്റ് ആണ്. അപ്പൊ നമുക്ക് നമ്മുടെ സ്വന്തമായിട്ടുള്ള സ്കീം നമുക്ക് തുടരാൻ സാധിക്കുമെങ്കിൽ അത് തുടരുകയാണ് നല്ലത്. കാരണം പ്രത്യേകിച്ച് പെൻഷൻകാരൊക്കെ, കാരണം ഇതിൽ വിശ്വസിച്ചു, ഇതിൽ ചേർന്നു, ഇത് കണ്ടിന്യൂ ചെയ്തു. ഇൻ കേസ് എന്തെങ്കിലും കാരണവശാൽ ഇത് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ, മെഡിസെപ്പ് എന്തെങ്കിലും കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമ്മുടെ പോളിസി, ഇപ്പോൾ ഉള്ള പോളിസിയും മിസ്സാവും. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പെൻഷനേഴ്സിന് ആ സമയത്ത് പുതിയൊരു പോളിസി കിട്ടാൻ ബുദ്ധിമുട്ടാകും. അപ്പോൾ അഫോർഡ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അങ്ങനത്തെ പോളിസികൾ, ഇപ്പോൾ ഉള്ള പോളിസികൾ തുടരുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി മറ്റൊരു കാര്യം, പ്രധാന കാര്യം, ഈ പ്ലാൻ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇപ്പോൾ അറിയാം 3 ലക്ഷം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു എമൗണ്ട് ആണ്. അതായത് ജീവനക്കാരൻ, സ്പൗസ്, 2 കുട്ടികൾ, പാരന്റ്സ് എന്ന് പറഞ്ഞാൽ 6 പേർ കൂടി 3 ലക്ഷം എന്ന് പറഞ്ഞാൽ ഒട്ടും ആഡിക്വേറ്റ് അല്ല. ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം ഒരു ചെറിയ ഫാമിലി, അതായത് ഹസ്ബൻഡ് വൈഫ് കുട്ടികൾക്ക് തന്നെ 5 ലക്ഷം രൂപയുടെ പ്ലാൻ വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ മിനിമം ഒരു 5-10 ലക്ഷം രൂപയുടെയെങ്കിലും പ്ലാനുകൾ വേണ്ടി വരും. അപ്പോൾ ഇതുമെന്ന് വെച്ചാൽ മെഡിസെപ്പ് ഉണ്ടെങ്കിൽ തന്നെ ഒരു സൂപ്പർ ടോപ്പ്, ഒരു 10 ലക്ഷമോ 20 ലക്ഷമോ 50 ലക്ഷമോ രൂപയ്ക്ക് വളരെ ചെറിയ പ്രീമിയം, ഈ പ്രീമിയത്തിൽ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു 10 ലക്ഷം 20 ലക്ഷം രൂപയുടെ സൂപ്പർ ടോപ്പ് പ്ലാൻ എടുക്കാൻ കഴിയും. അത് ഈ 3 ലക്ഷം രൂപ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷമാണ് ആ പ്ലാൻ ആക്ടിവേറ്റ് ആവുക. അപ്പോൾ ആ പ്ലാൻ എല്ലാവരും, എല്ലാ ഗവൺമെന്റ് എംപ്ലോയീസും പർച്ചേസ് ചെയ്തിരിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചും അറിയണമെങ്കിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഐ ബട്ടൺ പ്രസ് ചെയ്താൽ കാണാം. അത് പർച്ചേസ് ചെയ്യണമെങ്കിലും എന്നെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അത് പർച്ചേസ് ചെയ്യാൻ സഹായിക്കാം. മെഡിസെപ്പിനെ കുറിച്ച് ലഭ്യമായ വിവരങ്ങൾ എല്ലാം പറഞ്ഞു എന്നാണ് ഞാൻ കരുതുന്നത്. ഇനിയും കൂടുതൽ വിവരങ്ങൾ ഭാവിയിൽ വരുമ്പോൾ കൂടുതൽ വീഡിയോസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണം, എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള പുതിയ അറിവുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പെൻഷൻ പ്ലാൻസ് അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട്സ് ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ എന്നെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാം. അതുപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.